ഉച്ചയ്ക്ക് ചോറിനുള്ളത് മുഴുവൻ മിക്കവാറും ഞാൻ തന്നെ തീർക്കും. അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കണ്ടില്ലേ മുളത്തിലേ നല്ല അടിപൊളി കുറ്റിപ്പയറാണ്. സാധാരണ നമ്മൾ വൻപയറൊക്കെ കടയിൽ നിന്ന് വാങ്ങാനല്ലേ, അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ പൊളിക്കാനുള്ളതുണ്ട്, പിന്നെ അതേപോലെ പൊട്ടിക്കാനുള്ളതുണ്ട് കേട്ടോ. അപ്പം ഈ പയർ വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു വെറൈറ്റി ഉപ്പേരിയാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഒന്നുമില്ല, എന്നാലും എന്താ പറയുക, സാധാരണ ഉണ്ടാക്കലൊക്കെ ഉണ്ട് എല്ലാവരും. അങ്ങനെ വെറൈറ്റി ഉണ്ടാവില്ല, പക്ഷേ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള വൻപയറാണ്. അപ്പം അത് വെച്ചിട്ടുള്ളൊരു ഉപ്പേരി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം എന്താ പറയുക, എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടോക്കി. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് പൊളിക്കാൻ അത്യാവശ്യം നല്ല പണിയാണ് കേട്ടോ. കുറേ സമയം വേണം, പണിയൊന്നുമില്ല പ്രത്യേകിച്ച്, പക്ഷെ ഇത് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം പിടിക്കാത്തുള്ളൂ. അപ്പം ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ ഒരുങ്ങിയതിന് ശേഷമാണ് പിന്നെ എന്നാൽ ഇത് ഉണ്ടാക്കുമ്പോൾ വീഡിയോ പിടിക്കാൻ വിചാരിച്ചിട്ട് ചേമ്പ് കറി വെച്ചിട്ടുണ്ട്. പിന്നെ കൂടുതൽ തന്നെ മീൻ വറുത്തതും ഉണ്ട്. നമുക്കത് ഉപ്പേരി ഉണ്ടാക്കാൻ വിചാരിച്ചു. പിങ്കൂസ് ഭയങ്കര കഴിക്കരുത്, എല്ലാവരും ഫോൺ റോഡ് കൂടെ ഒരു മനുഷ്യനെ വിടൂല കേട്ടോ, വെറുതെ കിടന്നിട്ട്. അപ്പൊ റോഡ് കൂടെ ആരെങ്കിലും പോകുന്നുണ്ടാവുള്ളൂ, അവിടെ കിടന്നിട്ട് അങ്ങനെ അലയ്ക്കും. അപ്പൊ ഞാൻ എന്തായാലും നമുക്കിത് പൊളിച്ച് റെഡിയാക്കാം. അപ്പൊ ഞാൻ വൻപയർ കൂടി എടുക്കുന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടിലേട്ടാണ് നമ്മൾ വൻപയർ കാണുന്നുണ്ടോ. പൊട്ടിക്കാനുള്ള സൈസ് കുഞ്ഞി പയറുണ്ട്, പിന്നെ അതേപോലെ തന്നെ പൊളിക്കാനുള്ളതുണ്ട് കേട്ടോ. കണ്ടില്ലേ, പൊളിക്കുന്ന കാണിച്ചു തരാം. ഉണ്ടോ, കുഞ്ഞിതാണ്, കാണാൻ മാത്രമല്ല അല്ലേ. ഇവിടെ ഇരുന്നിട്ട് പൊളിക്കുന്നുണ്ടോ. സാധാരണ ഇങ്ങനത്തെ പയർ ഞങ്ങൾ എന്താ ചെയ്യുന്നത്, വൈകുന്നേരം എല്ലാവരും കൂടെ ഇന്ന് വർത്താനൊക്കെ പറയുമല്ലോ. വർത്താനം പറയും കുറവായിരിക്കും, എല്ലാവരും ടി വിയിലും ഇല്ലാവും. ഞാൻ മാത്രമല്ല ഇവിടെ സീരിയൽ കാണാത്ത. അച്ഛനും അമ്മയും മക്കളൊക്കെ ഫുൾ സീരിയലിലാണ്. മക്കളെ പ്രത്യേകിച്ച് ലച്ചുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് സീരിയൽ, സാന്ത്വനത്തിന്റെ ആളാണ് കേട്ടോ. അപ്പൊ ആ സമയത്ത് ഇതേപോലെ പയറൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് എടുത്തു കൊണ്ടിട്ടോ. എന്നിട്ട് പിന്നെ അങ്ങനെ ഓരോ ടി വിക്ക് നോക്കും. ഇതിന് മുന്നേ ഇപ്പൊ പിന്നെ ഞാൻ എന്തായാലും നോക്കൂല ടി വിക്ക്, പക്ഷെ അല്ലാത്ത സീരിയൽ അങ്ങനെ കാണണമെന്നില്ല. ഇങ്ങനെയുള്ള പയറൊക്കെ കൊണ്ടുവരുമ്പോഴേ എളുപ്പത്തിൽ നമുക്ക് പണിയെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പൊ ഇന്നിപ്പോ എല്ലാവരും ബിസിയാണ്. അമ്മ ഏട്ടൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. ചിലത് ഇങ്ങനെ പച്ചപ്പയറാണെങ്കിലും കുരു എടുക്കേണ്ട അവസ്ഥ ഉണ്ടാവും, പെട്ടെന്ന് പൊട്ടാത്ത രീതിയിൽ. അപ്പൊ അമ്മ ഇന്നിപ്പോ ഏട്ടൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. പിന്നെ അതേപോലെ ലച്ചുട്ടി പോയിട്ടുണ്ട് കേട്ടോ. അമ്മയിപ്പോ പാലക്കോട്ട് തന്നെ കളിക്കാൻ പോയതാണ് എൻ്റെ കണക്ക്. അപ്പൊ അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കുമ്പോൾ എന്തായാലും നടക്കൂലല്ലോ സീരിയലിന്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കല്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഞാനിന്ന് അമ്മയോട് പറഞ്ഞ അമ്മ നമുക്ക് നാളെ പൊട്ടിക്കാൻ പറഞ്ഞതാണ്. നല്ല ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് പറഞ്ഞ വൻപയറിനേക്കാളും ടേസ്റ്റാണ് ഈ ഒരു പയറ്. കാരണം നമ്മളെ വീട്ടിൽ പറയുമ്പോൾ വളം കൊടുക്കാൻ അങ്ങനെ ഉണ്ടാക്കുന്നതല്ലേ. ഒരുപാട് ചെയ്യുന്നുണ്ട്, ഇപ്പൊ കഴിഞ്ഞു തുടങ്ങി, ഇഷ്ടം പോലെ ഉണ്ട്. ഇതാകുമ്പോൾ എളുപ്പമാണ്, കാരണം വെറുതെ അങ്ങോട്ട് പാകി കൊടുത്താൽ മതി, വളം ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അച്ഛന് കപ്പയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ വെറുതെ അങ്ങോട്ട് പാകി കൊടുത്തതാണ്. എത്ര 250 കൊണ്ടുവന്നിട്ടാണ് പാകി കൊടുത്തുള്ളത്. ഒരു 5-6 കിലോമീറ്റർ പറിച്ചിട്ടുണ്ടാവും, ടൈലേറെ പറിച്ചിട്ടുണ്ടാവും. ഏട്ടന്മാരെ വീട്ടിൽ മിനിമം എടുത്തുള്ള വീട്ടിലൊക്കെ കൊടുക്കുകയും ചെയ്യും, നമ്മളെ വീട്ടിലും അങ്ങനെ കടയിലൊന്നും കൊടുക്കലില്ല. അപ്പൊ ഈ പയറാകുമ്പോൾ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, വെറുതെ അങ്ങനെ കോരി കൊടുത്ത് തിന്നോളും, ഭയങ്കര ഇഷ്ടമാണ്. പയറിന്റെ കുരു മാത്രല്ലേ, പിന്നെ നല്ലോണം അങ്ങനെ മുട്ടത്തില്ലല്ലോ. ഇപ്പൊ അകത്ത് കിട്ടുന്ന സൗണ്ട് ഭയങ്കരമായിട്ട് കേൾക്കണ്ടല്ലേ. അപ്പൊ നമ്മളെ വീടിന്റെ അടുത്ത് വീട് പണി നടക്കുന്നുണ്ട് കേട്ടോ. അനിയന്റെ വീട്ടില് ടൈല് പണി നടക്കുന്നുണ്ട്. തൊട്ടിപ്പുറത്ത് മാമേന്റെ വീട്ടില് പിന്നെ തേപ്പ് വയറിനൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കും. പിന്നെ അതേപോലെ തന്നെ എന്താ പറയാ, റോഡ് നമ്മളെ വീടിന്റെ അടുത്താണ്, തൊട്ടുമില്ലല്ലോ റോഡ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ സൗണ്ട് ഭയങ്കര പ്രശ്നമായിരിക്കും കേട്ടോ. എപ്പോഴും നമ്മളിവിടെ വണ്ടിയൊക്കെ പോവുകയും തൊട്ടടുത്താണ്, ചെറിയൊരു മുറ്റം മാത്രമുള്ള, അതിന് ശേഷം പിന്നെ റോഡായി. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ അതിനടുത്ത് പിങ്കുവിന്റെ പോലെ അപ്പൊ സൗണ്ടിന്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങളതെല്ലാം അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പൊ ഇങ്ങനെ പാട്ടൊക്കെ ഇട്ടിട്ട് വരുമ്പോൾ സാധാരണ നമുക്ക് വയ്യാത്ത ആൾക്കാർക്കുള്ള പിരിവും കാര്യങ്ങളൊക്കെയാണ് വരില്ലേ. അപ്പൊ അതാണ് ഞാൻ നീച്ച് നോക്കിയത് കേട്ടോ. അപ്പൊ അത് ചെരുപ്പിന്റെ വണ്ടിയാണ്, വിളിച്ചു പറയുന്നുണ്ട്. അപ്പൊ ദൂരെ നമുക്ക് എന്താ പറയുന്നത് കേൾക്കൂലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചല്ലേ വയ്യാത്ത ആൾക്കാർക്കുള്ള ഇങ്ങനെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള പിരിവൊക്കെ വരിക വിചാരിച്ചിട്ട് നീച്ച് നോക്കിയാണ്. പകുതി ആയപ്പോഴത്തേക്ക് അമ്മയും പായക്കുട്ടിനും വന്നിട്ട്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ പയറൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഇതേപോലുള്ള ഒരു ഉരുളിച്ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പയറൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു മിക്സീൻ്റെ ജാറിക്ക് ഒരു 5-6 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് പച്ചമുളകല്ല ആവശ്യം, ഉണക്കമുളകും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയൊക്കെയാണ് ആവശ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മുളക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എത്രത്തോളം ഇത് കൂടുതലുണ്ടോ അത്രയ്ക്കധികം ടേസ്റ്റ് ആയിരിക്കും.
ഇതെല്ലാം കൂടി നമുക്ക് ചെറിയ രീതിയിലാണ് ചതച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലെങ്കിൽ ഈ ഒരു രീതിയിലാണ് ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ തീരെ ചതയാതിരിക്കാനും പറ്റില്ല, ഒരുപാട് അങ്ങോട്ട് അരഞ്ഞു പോകാനും പാടില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം ചതച്ചെടുക്കാൻ. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ വൻപയറൊക്കെ ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ ഇങ്ങോട്ട് ഡ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല, കുറഞ്ഞൊരു വെള്ളത്തിൽ വേണം നമുക്കിത് വാങ്ങിയെടുക്കാൻ കേട്ടോ. കണ്ടില്ലെങ്കിൽ ഇതിൻ്റെ അടിഭാഗത്ത് ഒരു തുള്ളി വെള്ളമുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ പയർ വാങ്ങിയെടുക്കേണ്ടത്. അതിനുശേഷം പിന്നെ നമുക്ക് വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് നല്ലോണം ചൂടായി വന്ന സമയത്ത് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ചുമന്നുള്ളിയും പിന്നെ വെളുത്തുള്ളിയും ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചുമന്നുള്ളിയും വെളുത്തുള്ളി വറ്റൽമുളക് ഇതെല്ലാം കൂടി നല്ലോണം വാടി വന്നപ്പോൾ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പയറിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല, അതിന് പകരം നല്ല അടിപൊളി കുരുമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചതയ്ക്കുന്ന കൂട്ടത്തിലാണ് ഇട്ടിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ കുരുമുളക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് വെള്ളത്തിൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു തന്നില്ലേ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കുമ്പോൾ ആരും പെട്ടെന്ന് പണിയെടുക്കാൻ വേണ്ടിയിട്ട് വറവിട്ടതിന് ശേഷം പയറിട്ടിട്ട് വെള്ളം ഒഴിച്ച് വേവിക്കരുത് കേട്ടോ. പയർ വേവിച്ചതിന് ശേഷം മാത്രം ഇതേപോലെ വറവിട്ടാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ മൊത്തം കൊള്ളാവും കേട്ടോ ടേസ്റ്റ്. കുറച്ച് ടേസ്റ്റ് ഒക്കെ ശരിക്കും ഈ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ചോറിന് ഇപ്പം വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, ചിക്കനോ മീനൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ഇന്ന് ചേമ്പ് കറി ഉണ്ട്, പിന്നെ മീൻ വറുത്തതൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ നമുക്ക് വൻപയർ കൂട്ടിയിട്ടാണ് ചോറിന് കേട്ടോ. ഇത്ര അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിങ്ങനെ തിന്നുകൊണ്ടിരിക്കാൻ തോന്നുകയാണ് കേട്ടോ. നമുക്ക് വൈകിട്ടപ്പോൾ പറയണല്ലോ എന്നുള്ള ചിന്തയെ വരുന്നില്ല. ഒരിട്ടം വാങ്ങിട്ടാൽ പിന്നെ അടുത്ത പ്രാവശ്യം ഇടാൻ തോന്നുന്നു. അത്ര അടിപൊളിയായിരുന്നു. ഒന്നാമതേക്ക് തോന്നുന്നു നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി എടുത്തിട്ടുള്ള പയറല്ലേ, അതുകൊണ്ട് എനിക്ക് ഇത്ര ഒന്നും കൂടെ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ആയിട്ട് എഴുതി അറിയിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരും മറക്കരുത്, കാരണം പോരായ്മകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറയുന്ന പോലെ തന്നെ ഒരുപാട് പോരായ്മകൾ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തിരുത്തിയിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു അവസ്ഥയാണ് നിങ്ങളെ വിലപ്പെട്ട കമന്റുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും മറക്കരുത് കേട്ടോ. എന്താ പറയാ, പിന്നെ വീഡിയോ കണ്ടവരെല്ലാവരും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുകയും ചെയ്യണം. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുണ്ടാക്കാൻ ആരും മറക്കരുത് കേട്ടോ. അത്ര അടിപൊളി ടേസ്റ്റാണ്. കുറച്ചുകൂടെ തിന്നട്ടെ കേട്ടോ. ചക്കക്കൂട്ട വിളമ്പി വിളമ്പിട്ട് മുഴുവൻ ഞാൻ തന്നെ നിന്ന് തീർക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. അമ്മ ഉച്ചയ്ക്ക് ചോറിനുള്ളത് മുഴുവൻ മിക്കവാറും ഞാൻ തന്നെ തീർക്കും. ഉച്ചയ്ക്ക് ചോറിനുള്ളത്